So we up on a level like my name is Neymar. And you know I'm the normal. There is no competition. I gon' lip and you gon' listen. I'm on 10 like man, even better than them, yeah. The news fuckers up the chemicals 10. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മളിന്ന് ഫ്യൂച്ചർ പാക്ക് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണുക. അപ്പോൾ ഗൈസ്, നമ്മുടെ അടുത്ത് 400 ക്ലബ് കോയിൻ ഉണ്ട്. നമുക്ക് ഫ്യൂച്ചർ പാക്ക് ഓപ്പൺ ചെയ്യാം. അപ്പം നമുക്ക് ട്രൈ ചെയ്യാൻ പോയേക്കാം. അപ്പം ടാർഗറ്റ് പ്ലേയേഴ്സുകാരാണെങ്കിൽ മെസ്സി, ജോർദി ആൽബ, പാപ്പു ടോറസ് ആണ്. നമുക്ക് സൈൻ കൊടുത്തു നോക്കാം. അപ്പം ഇതാണ് പ്ലേയേഴ്സ്. പപ്പു ടോറസ്, അസെൻസിയോ, മിൽറ്റി, ഗറൂദ്, അങ്ങനെ കുറേ പ്ലേയേഴ്സ് ഉണ്ട്. പോയി നോക്കാം. നമ്മൾ സൈൻ കൊടുത്തു, പിന്നെ ക്യാൻസലാക്കി. മെസ്സിനെ ടാപ്പ് ചെയ്ത് സ്റ്റാറ്റസൊക്കെ നോക്കാം. നമ്മൾ സ്റ്റാറ്റസൊക്കെ നോക്കിയിട്ട് നമ്മൾ ബാക്ക് എടുക്കും. എന്നിട്ട് നമുക്ക് സൈൻ കൊടുത്തു നോക്കാം. ബാക്ക് എടുക്കുകയാണ്. സൈൻ കൊടുത്തു നോക്കാം. പ്രസ് ചെയ്ത് സൈൻ കൊടുത്തു. മെസ്സി ഓർ ജോർദി ആൽബ ഓർ പാവു ടോറസ് ആരെ കിട്ടു നോക്കാം. സ്പെയിനിലേക്കാണ്. ജോർദി ആൽബ ആണ് തോന്നുന്നുണ്ട്. ജോർദി ആൽബ അല്ല, അസെൻസിയോ ആണ് ഗായ്സ്. അസെൻസിയോ, റിയൽ മാഡ്രിഡിൻ്റെ. യെസ് അസെൻസിയോ തന്നെയാണ്. ഇപ്പോൾ ഫസ്റ്റ് ട്രൈ നമുക്ക് അസെൻസിയോനാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇനി ലോക്ക് ചെയ്യാം. അടുത്ത ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് മോൾക്കടിക്കൊന്ന് സ്വൈപ്പ് ചെയ്തിട്ട് ജോർദി ആൽബനെ ടൈപ്പ് ചെയ്യാം, മെസ്സിനെ ടൈപ്പ് ചെയ്യാം. അപ്പം ഇനി സ്റ്റാറ്റസ് നോക്കിയിട്ട് ജസ്റ്റ് ബാക്ക് ഇറങ്ങാം. പിന്നെ പാവു ടോറസിന് ടോപ്പ് ചെയ്യാം. നിങ്ങൾ ബാക്ക് ഇറങ്ങാം. ഇനി സൈൻ കൊടുത്ത് നോക്കാം. നമുക്ക് സൈൻ കൊടുത്തു. ബാക്ക് ഇറങ്ങാണ്. ബാക്കിൽ നിന്ന് പുറത്ത് നമുക്ക് സൈൻ ചെയ്ത് നോക്കാം. അപ്പോൾ സൈൻ കൊടുക്കുകയാണ്. പ്ലീസ് മെസ്സി ഓർ ജോർദി ആൽബ ഓർ പാവു ടോറസ്. വീണ്ടും സ്പെയിനിലേക്കാണ്. റിപ്പീറ്റ് ആണോ നോക്കട്ടെ. ജോർദി ആൽബനെ കിട്ടി. നമുക്ക് ജോർദി ആൽബ, യെസ്. ഒരു ടാർഗറ്റ് കിട്ടി. നമുക്കൊരു ട്രൈ ഉണ്ട്. ഒന്നിൽ ഈ പാവു ടോറസിൽ മെസ്സി അതിൽ ഏതെങ്കിലും ഒരു പ്ലെയറിനെ അടിക്കണം. അപ്പോൾ നമുക്ക് ഇനി ഈ പ്ലെയറിനെ ലോക്ക് ചെയ്യാം. ജോർദി ആൽബനെ കളിപ്പിക്കണം നല്ല ബോധ്യം ഉണ്ടായിന്. അപ്പം ജോർദി ആൽബനെ കിട്ടി. ഇനി നമുക്ക് മെസ്സിനെ ടാപ്പ് ചെയ്യാം. ബാക്ക് ഇറങ്ങാം. പാവു ടോറസിനെ ടാപ്പ് ചെയ്യാം. മെസ്സി, പാവു ടോറസ്. നമുക്ക് മെസ്സിനെ ടാപ്പ് ചെയ്ത് ഇനി സൈൻ കൊടുത്തു നോക്കാം. സൈൻ കൊടുത്തു. പ്ലീസ് നോക്കാം. മെസ്സി അല്ല, റിവർ പ്ലേറ്റിൻ്റെ താരാണ്. നോക്കാം. 10 നമ്പറാണ് റിവർ പ്ലേറ്റിൻ്റെ. നമുക്ക് ആരാ നോക്കാം. നമുക്ക് CMF ആണ്. കോക്കു പറഞ്ഞൊരു പ്ലെയറാണ്. ബാക്ക് കഴിഞ്ഞ് 100 ക്ലബ് കോയിൻ ഉണ്ട്. നമുക്കൊന്ന് വെറുതെ സൈൻ കൊടുത്ത് നോക്കാം. കിട്ടൊന്നുമില്ല, എന്നാലും കൊടുക്കാനല്ലേ. നോക്കാം. സൈൻ കൊടുത്തു. ബേസാണ്. അപ്പം ഇത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലേക്കൺ അമർത്താനും മറക്കരുത്. എന്നാലേ ഞാൻ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ബൈ ഫോർ നെക്സ്റ്റ് വീഡിയോ.